നമ്മുടെ ഗവൺമെൻറ് വെയ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ഡ്രോൺ ക്യാമറാസിനെ 5ആയിട്ട് കാറ്റഗറൈസ് ചെയ്തിട്ടുണ്ട്. അതിൽ നാനോ, മൈക്രോ, സ്മോൾ, മീഡിയം ആൻഡ് ലാർജ്. അതിൽ നാനോ കാറ്റഗറിയിൽ വരുന്ന ഡ്രോണാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, DJIയുടെ Mini 3 Pro എന്ന് പറഞ്ഞ മോഡൽ. അപ്പോൾ ഈ നാനോ കാറ്റഗറീസ് എന്ന് പറഞ്ഞാൽ 250 ഗ്രാംസിൽ താഴെയാണ് വരുന്നത്. ഇത് 249 ഗ്രാമാണ്. അപ്പോൾ ഈ ഒരു നാനോ കാറ്റഗറിയിലുള്ള ഡ്രോൺസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗവൺമെൻറ് റൂൾസ് വെച്ചിട്ട് ഒരു ഡ്രോൺ പൈലറ്റ് സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വരുന്നില്ല. അതായത് ഈ ഒരു ഡ്രോണിന് രജിസ്ട്രേഷൻ ആവശ്യമില്ല, ആർക്ക് വേണമെങ്കിലും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. ഈ ഒരു 249 ഗ്രാം എന്ന് പറഞ്ഞാൽ അത്രയും ചെറിയ സംഭവമാണ്, നമുക്ക് ഈസി ആയിട്ട് ക്യാരി ചെയ്യാൻ പറ്റും ട്രാവൽ ചെയ്യുന്ന ടൈമിൽ. ഞാൻ ഇതുവരെ ഇത് ഓപ്പൺ ആക്കിയിട്ടില്ല, കാരണം ഒരു അൺബോക്സിങ് വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ടുണ്ട്. എന്നിട്ട് വേണം ഇത് ഫുള്ളി ചാർജ് ചെയ്തിട്ടൊന്ന് ഫ്ലൈ ചെയ്ത് നോക്കാം. അപ്പം നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കിയാലോ. ഇത് അൺബോക്സ് ചെയ്യുന്നതിന് മുന്നേ ഇതിൽ എഴുതിയിട്ടുള്ളത് ഈ ഒരു എയർക്രാഫ്റ്റ് ഉണ്ട്, അതായത് നമ്മുടെ മെയിൻ ഡിവൈസ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു ഫ്ലൈറ്റ് ബാറ്ററി, ഡിഫോൾട്ടായിട്ട് ഒരു ബാറ്ററി വരുന്നുണ്ട്, അതുപോലെ തന്നെ DJI റിമോട്ട് കൺട്രോളർ. ഈ സംഭവം, ഈ കാണുന്ന സംഭവം റിമോട്ട് കൺട്രോളർ വിത്ത് ഡെഡിക്കേറ്റഡ് സ്ക്രീനാണ്. പിന്നെ USB-C ടൈപ്പ് കേബിൾ വരുന്നുണ്ട്, സ്പെയർ പ്രൊപ്പല്ലേഴ്സ് വരുന്നുണ്ട്, അതുപോലെ തന്നെ DJIയുടെ ഒരു സ്ക്രൂ ഡ്രൈവറും വരുന്നുണ്ട്. സംഭവം ചെറുതാണെങ്കിലും മാസാണ്, ഹെവി സംഭവമാണ്. സോ ലെറ്റ്സ് ഡു ദി അൺബോക്സിങ്. ഞാൻ ദുബായിൽ നിന്നാണ് ഈ ഒരു കിറ്റ് വരുത്തിയിട്ടുള്ളത്. 3599 ദിർഹം, ഏകദേശം 76,000 ഇന്ത്യൻ റുപ്പീസ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൽ സ്മാർട്ട് റിമോട്ട് കൺട്രോളറും ഉണ്ട്, അതുകൊണ്ടാണ് ഇത്രയും റേറ്റ് വരുന്നത്. അല്ലാതെ വാങ്ങിക്കാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇത് ഇന്ത്യയിലോട്ട് ഷിപ്പിംഗ് തുടങ്ങിയിട്ടില്ല, പക്ഷേ പല ഓൺലൈൻ സൈറ്റിലും ഈ ഒരു സെയിം കിറ്റിന് 1,10,000 വരെ റേറ്റ് കാണിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ താരം DJI Mini 3 Pro. ഇതിവിടെ ഇരിക്കട്ടെ. ഇതിൻ്റെ കൂടെ ഒരു സ്മാർട്ട് റിമോട്ട് കൺട്രോളർ വരുന്നുണ്ട്. Then 2 set of additional propellers. പിന്നെ ഒരു USB-C to C type cable വരുന്നുണ്ട്. And user manual is there and some flying conditions are given in another manual. പിന്നെ ഇതിൽ പ്രൊപ്പല്ലേഴ്സ് റിമൂവ് ചെയ്യാനും ആഡ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഒരു സ്ക്രൂ ഡ്രൈവറും വരുന്നുണ്ട്. ഇനി നമ്മുടെ കുഞ്ഞൻ എയർക്രാഫ്റ്റിനെ ഒന്ന് കയ്യിലെടുക്കാം. ഈ ഒരു ഫോൾഡബിൾ ഡിസൈനാണ് ഇതിനെ വളരെ ചെറുതാക്കുന്നത്. കാരണം നമ്മുടെ ഉള്ളം കയ്യിലൊക്കെ ഒതുങ്ങുന്ന ഒരു സൈസേ ഉള്ളൂ, വളരെ ലൈറ്റ് വെയ്റ്റുമാണ്. ഇതിൻ്റെ ക്യാമറ ആൻഡ് ജിംബൽ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ഒരു ഗാർഡ് വരുന്നുണ്ട്, അതൊന്ന് നമുക്ക് ഊരി നോക്കാം. ഇതിലെ ക്യാമറ എന്ന് പറഞ്ഞാൽ വളരെ പവർഫുള്ളാണ്. 4K 60 ഫ്രെയിംസ് പെർ സെക്കൻഡ് വരെ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഇതിൽ 48 മെഗാ പിക്സലിൻ്റെ ഇമേജ് സെൻസറാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ അപ്പർച്ചർ എന്ന് പറഞ്ഞാലും വളരെ കൂടുതലാണ്. പോർട്രേറ്റ് മോഡിൽ ഷൂട്ട് ചെയ്യാൻ പറ്റുന്നുള്ളത് ഈ ഒരു ഡ്രോണിൻ്റെ ഗ്രേറ്റ് അഡ്വാൻറ്റേജ് ആണ്. ഈ ഒരു ഫോൾഡിംഗ് ഡിസൈനാണ് ഇതിനെ നമ്മുടെ കയ്യിലൊതുങ്ങുന്ന രീതിയിൽ വളരെ ചെറുതാക്കിയിട്ടുള്ളത്. ഇത് ഫോൾഡ് ചെയ്ത് കഴിഞ്ഞാലും പ്രൊപ്പല്ലേഴ്സ് ലോക്ക് ആവാൻ വേണ്ടിയിട്ട് ഇതിലെ ഡിസൈനിൽ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇൻ്റലിജൻറ്റ് ഫ്ലൈറ്റ് ബാറ്ററി വളരെ ലൈറ്റ് വെയ്റ്റ് ആണ്. ഈ ഒരു ബാറ്ററിയും ഈ ഡ്രോണും കൂടെ കൂടിയിട്ടാണ് 249 ഗ്രാം വരുന്നത്. ഈ ഒരു ബാറ്ററി തരുന്ന ഫ്ലൈറ്റ് ടൈം എന്ന് പറയുന്നത് മാക്സിമം ഓഫ് 34 മിനിറ്റ്സ് ആണ്. ഏകദേശം 47 മിനിറ്റ്സ് ഫ്ലൈറ്റ് ടൈം നൽകുന്ന വേറൊരു ബാറ്ററി ഇൻ്റലിജൻറ്റ് ഫ്ലൈറ്റ് ബാറ്ററി പ്ലസ് എന്നുള്ളൊരു ഓപ്ഷനും വരുന്നുണ്ട്. ആ ഒരു പ്ലസ് ബാറ്ററി യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ടോട്ടൽ വെയിറ്റ് വരുന്നത് 250 ഗ്രാംസിൻ്റെ മുകളിലാവും. അപ്പോൾ ഈ ഒരു നാനോ കാറ്റഗറിയിൽ നിൽക്കില്ല, മൈക്രോ ആവും. സോ ലൈസൻസിൻ്റെ ആവശ്യം വരും. ബാറ്ററിയുടെ തൊട്ട് മുകളിലായിട്ടാണ് മൈക്രോ SD കാർഡ് സ്ലോട്ടും അതുപോലെ തന്നെ USB-C ടൈപ്പ് ചാർജിങ് പോർട്ടും വരുന്നത്. ഇതിൻ്റെ ടോപ്പ് സൈഡിൽ പവർ ബട്ടണും കാണാം. ഇതിലൊരു 3 ഡയറക്ഷണൽ ഓബ്സ്റ്റക്കിൾ അവോയ്ഡൻസിന് വേണ്ടിയിട്ടുള്ള സെൻസേഴ്സ് വരുന്നുണ്ട്. ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും അതുപോലെ തന്നെ താഴോട്ടുമുള്ള സെൻസേഴ്സാണ് ഈ ഒരു ഡ്രോണിലുള്ളത്. ഇതാണ് നമ്മുടെ സ്മാർട്ട് റിമോട്ട് കൺട്രോളർ. ഇതുണ്ടെങ്കിൽ ഡ്രോൺ ഫ്ലൈ ചെയ്യാൻ റിമോട്ടിൻ്റെ കൂടെ സ്മാർട്ട് ഫോണിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ ഒരു ബിഗർ സ്ക്രീനും അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്ഷൻസുമാണ് ഇതിനെ സ്മാർട്ട് ആക്കുന്നത്. ഇതിൻ്റെ 2 തം സ്റ്റിക്സ് ബാക്ക് സൈഡിലായിട്ട് ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കസ്റ്റമൈസബിൾ ആയിട്ടുള്ള 2 ബട്ടണും ബാക്ക് സൈഡിൽ കാണുന്നുണ്ട്. ഒരു USB-C ടൈപ്പ് ചാർജിങ് പോർട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു USB-C ടൈപ്പ് പോർട്ട് കാണുന്നുണ്ട്. ഐ തിങ്ക് ഇറ്റ്സ് ടു കണക്ട് ആക്സറീസ്. അതിന് തൊട്ടടുത്തായിട്ട് തന്നെ ഒരു മെമ്മറി കാർഡ് സ്ലോട്ടും വരുന്നുണ്ട്. പിന്നെ ആക്സസറീസ് കണക്ട് ചെയ്യാനുള്ള ചില സ്ലോട്ട്സും 2 ഭാഗത്തായിട്ട് കാണുന്നുണ്ട്. ഈ ഒരു കൺട്രോളറിൻ്റെ ഫ്രണ്ട് സൈഡിലായിട്ട് ഡെഡിക്കേറ്റഡ് വീഡിയോ റെക്കോർഡിംഗ് ആൻഡ് ഫോട്ടോ ക്യാപ്ചറിനുള്ള ബട്ടൺസ് വരുന്നുണ്ട്.
അതിന് താഴെയായിട്ട് സൂം ചെയ്യാനും അതുപോലെ ടിൽറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള 2 വീൽസും വരുന്നുണ്ട്. പിന്നെ പവർ ബട്ടൺ, അതുപോലെ ഡിഫറെൻറ്റ് മോഡ്സ് ബട്ടൺ, റിട്ടേൺ ടു ഹോം ആൻഡ് പോസ് ബട്ടൺ എല്ലാം സെൻട്രലായിട്ട് ആസ് യൂഷ്വൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സോ ഇത്രയാണ് ഈ ഒരു ബോക്സിനകത്ത് വരുന്നത്. ഈ ഒരു ക്യാമറയും അതുപോലെ റിമോട്ട് കൺട്രോൾ ഒന്ന് ചാർജ് ആവട്ടെ. അപ്പോൾ നമ്മുടെ എയർക്രാഫ്റ്റും റിമോട്ട് കൺട്രോളറും ചാർജിന് വെച്ചിട്ടുണ്ട്. അത് ചാർജ് ആയതിനു ശേഷം ലെറ്റ്സ് ടേക്ക് ഓഫ് ഫോർ ദി ഫസ്റ്റ് ടൈം. I know you like my videos. Please show your support by commenting and subscribing. It's Minis to meet you.